രഹസ്യോക്യ ഭവനാം. മാതാജി എത്രാമത്തെ ശ്ലോക? 23. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ. ഹരേ കൃഷ്ണ. ലൈവ് വന്നോ? വന്നില്ല മാതാജി. ലൈവ് സ്ട്രീമിൽ കാണിക്കുന്നല്ലോ. ഓക്കെ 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 എന്നിട്ടുണ്ട്. ലൈവ് കാണിക്കുന്നുണ്ടോ? എല്ലാരും മ്യൂട്ട് ചെയ്യണേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതാകൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടഗീന്മുഖം കരോധി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണമദേകബിന്ദോ മത്സംഗീം മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ്ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് की जय. गुरु महाराज की जय. गौर परमानंदे. हरि हरि बोल. हरे कृष्णा कृष्णाय वासुदेवाय हरे परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः. पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि ഭക്തശക്തികം. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണോത്സവ സമിതി മാംഗ്ലൂരു ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം രണ്ടാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം 23-ാമത്തെ ശ്ലോകം തുടങ്ങി നമുക്കിന്ന് ചർച്ച ചെയ്യാം. അതായത് പ്രധാനമായും മരണസമയത്ത് ഭഗവാനെ സ്മരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം, എങ്ങനെ സ്മരിക്കണം, യോഗി എങ്ങനെ ശരീരം ഉപേക്ഷിക്കുന്നു, ഭഗവാന്റെ ധാമത്തിലേക്കുള്ള ഗതി എന്താണ് എന്ന വിഷയമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. മരണസമയത്തെ പ്രാണനിയന്ത്രണം. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. യോഗേശ്വരാണാം ഗതിമാഹുരന്തർബഹിസ്ത്രിലോക്യ പവനാന്തരാത്മനാം ന കർമ്മഭിസ്താം ഗതിമാപ്നുവന്തി വിദ്യാതപോ യോഗസമാധിഭാജാം. യോഗേശ്വരാണാം മഹാമുനിമാരുടെയും യോഗേശ്വരാണാം ഗതിമാഹുരന്തർബഹസ്ത്രിലോക്യ പവനാന്തരാത്മനാം ന കർമ്മഭിസ്താം ഗതിമാപ്നുവന്തി വിദ്യാതപോ യോഗസമാധിഭാജാം. യോഗ ഈശ്വരാണാം മഹാമുനിമാരുടെയും മഹാമുനിമാരുടെയും ഭക്തന്മാരുടെയും ഭക്തന്മാരുടെയും ഗദ്യം പ്രാപ്യസ്ഥാനം പ്രാപ്യസ്ഥാന ആഹു പറയപ്പെടുന്നു. പ്രകാരം പറഞ്ഞു. അന്തഃ ഉള്ളിൽ ബഹിഹി പുറത്ത് ബാഹ്യമായ ത്രിലോക ലോകങ്ങളിൽ പവന അന്ത വായുവിനുള്ളിൽ ആത്മനാം സൂക്ഷ്മ ശരീരത്തിന്റെ സൂക്ഷ്മ ശരീരത്തിന്റെ ന ഒരിക്കലും കർമ്മഭിഹി കർമ്മങ്ങൾ മുഖേന താം അത് ഗദ്യം വേഗം വേഗ ആപ്നുവന്തി പ്രാപ്തമാക്കുക വിദ്യ ഭക്തിയുടെ സേവനം സേന തപഹ ഐശ്വര്യങ്ങൾ യോഗ യോഗശക്തി സമാധി ജ്ഞാനം ഭാജാം പഠിക്കുന്നവരുടെ വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭു ജയ ശ്രീലപ്രഭു. ആത്മീയ ശരീരത്തെ ഉദ്ദേശിക്കുന്നവരാണ് അതീന്ദ്രിയവാദികൾ. ആത്മീയ ശരീരത്തെ നമ്മളെപ്പോഴും ഭൗതിക ശരീരത്തെയാണ് പൂജിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യും? നമ്മള് ഭൗതികവാദികൾ. ആത്മീയ ശരീരത്തെ ഉദ്ദേശിക്കുന്നവരാണ്. അവർക്കറിയാം, യോഗികൾക്കൊക്കെ അറിയാം ഇതൊന്നും ശാശ്വതമല്ല. ശാശ്വതമായിട്ടുള്ളത് എന്താണ്? നമുക്കൊരു മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം ഭഗവത് സന്നിധിയിലേക്ക് തന്നെ തിരിച്ചു പോകലാണ്. അതിനു വേണ്ടിയാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ശരീരത്തെ ഒരു തോണി പോലെ ഉപയോഗിച്ചുകൊണ്ട് ഭവസാഗരമൊക്കെ കടന്ന് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കണം. അപ്പൊ ആത്മീയ ശരീരത്തെ ഉദ്ദേശിക്കുന്നവരാണ് അതീന്ദ്രിയവാദികൾ. ആ നിലയ്ക്ക് അവരുടെ ഭക്തിയുത സേവനം, തപശ്ചര്യകൾ, യോഗശക്തി, അതീന്ദ്രിയജ്ഞാനം എന്നിവയുടെ ശക്തിയാൽ ഭൗതിക ലോകത്തിനകത്തും പുറത്തുമുള്ള അവരുടെ സഞ്ചാരങ്ങൾ സീമാതീതമാണ്. അവർക്ക് എന്ത് ഭൗതിക ലോകത്തും സഞ്ചരിക്കാൻ പറ്റും, അതിനപ്പുറം ഉള്ളത് ലോകങ്ങളിലും സഞ്ചരിക്കാം. സീമാതീതം, ഒരു നിയന്ത്രണവും ഇല്ല, ഒരു അതിരും ഇല്ല. കാമ്യകർമ്മിക്ക് അഥവാ തികഞ്ഞ ഭൗതികവാദിക്ക് അവിധം അനിയന്ത്രിതമായി സഞ്ചരിക്കാൻ ഒരിക്കലും കഴിയുകയില്ല. ഇപ്പൊ നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഭൂമി ഉരുണ്ടതാണ്. പണ്ടൊക്കെ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പേടിയാണ്. എവിടെ നിന്നാണോ താഴേക്ക് പതിക്കുക, അവരുടെ വിചാരം നേരെ ഭൂമി ഗോളല്ല എന്നായിരുന്നു വിചാരം. പക്ഷേ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അന്നേ എഴുതി വച്ചിട്ടുണ്ട്, ഭഗവാൻ തൻ്റെ തേറ്റയിൽ അല്ലെ ഭൂമിയെ പൊക്കിക്കൊണ്ടുവരുന്നതൊക്കെ ഗോളമാണെന്നത് കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ശാസ്ത്രജ്ഞന്മാര് വേണ്ടി വന്ന് ഇത് തെളിയിക്കാനൊക്കെ അവര് യുഗങ്ങൾ പല ശാസ്ത്രജ്ഞര് പറഞ്ഞ് നോക്കി പിടിച്ചാണ് അവസാനം ഗോളമാണെന്ന് കണ്ടുപിടിച്ചത്. ഇവിടെ ഭാവാർത്ഥം നോക്കാം നമുക്ക്. ബഹിരാകാശ പേടകങ്ങൾ മുഖേന മറ്റ് ഗ്രഹങ്ങളിൽ എത്തിച്ചേരാനുള്ള ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ പ്രയത്നം വ്യർത്ഥമായൊരു ഉദ്യമം മാത്രമാകുന്നു. എങ്കിലും പുണ്യകർമ്മങ്ങളാൽ ഒരുവന് സ്വർഗലോകങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എവിടെ വരെ എത്തിച്ചേരാൻ സാധിക്കും? സ്വർഗലോകത്ത് വരെ എത്താൻ കഴിയും. എന്നാൽ സ്ഥൂലമോ സൂക്ഷ്മമോ ആയ അത്തരം യാന്ത്രിക പ്രവർത്തനങ്ങളാൽ സ്വർഗം അഥവാ ജനലോകത്തിനും അപ്പുറം പോകാൻ കഴിയുമെന്ന് ഒരുവൻ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അപ്പൊ നമ്മള് മറ്റുള്ളവരെ ഇതായിട്ട് സഹായിച്ചും ഭഗവാന് സേവനം ചെയ്യാതെ മറ്റുള്ളവർക്ക് സേവയർപ്പിച്ച് കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്താല് എവിടെ വരെ പോകാം? സ്വർഗം വരെ പോകാൻ കഴിയും. സ്ഥൂലമായ ഭൗതിക ശരീരത്താൽ ഒന്നും ചെയ്യാനില്ലാത്ത അതീന്ദ്രിയവാദികൾക്ക് ഭൗതിക ലോകത്തിൽ ആന്തരികമായും ബാഹ്യമായും സർവയിടത്തേക്കും സഞ്ചരിക്കാൻ കഴിയും. ഭൗതിക ലോകത്തിനുള്ളിൽ മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിവിടങ്ങളിലേക്കും ഭൗതിക ലോകങ്ങൾക്കുപരിയായി വൈകുണ്ഠങ്ങളിലേക്കും സീമാതീതനായ ബഹിരാകാശ യാത്രികനെ പോലെ സഞ്ചരിക്കാൻ കഴിയും. യോഗകളൊക്കെ ചെയ്ത് അത്രയും ശക്തിയുള്ളതൊക്കെ ഏതൊക്കെയാണ്? അഷ്ടാംഗ യോഗയുടെ 8 പടികൾ എന്ന് പറഞ്ഞ് നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം,
ധാരണ സമാധി ധ്യാനം ധ്യാന സമാധി ഇതൊക്കെയാണ് അഷ്ടാംഗയോഗയുടെ 8 പടികൾ. അപ്പൊ അതൊക്കെ ചെയ്തവർക്ക് ലക്ഷ്മ അണിമ അങ്ങനെയുള്ള സിദ്ധികളൊക്കെ കിട്ടുന്നൊക്കെ കഴിഞ്ഞ ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇവിടെ അതുപോലെ അവർക്ക് എന്താ ഇവിടെ എന്നിവിടങ്ങളിലേക്കും ഭൗതിക ലോകങ്ങൾക്കുപരിയായി വൈകുണ്ഠങ്ങളിലേക്കും സീമാതീതനായ ബഹിരാകാശ യാത്രികനെ പോലെ സഞ്ചരിക്കാൻ കൊണ്ട് അവിടമുള്ള ആകാശ സഞ്ചാരിക്ക് ദൃഷ്ടാന്തമാണ് ആര്? നാരദ മുനി. നാരദ മുനി അങ്ങനെ പല ലോകങ്ങളും സഞ്ചരിച്ച് നടക്കണ ആളാണ് അല്ലെ. ഹരേ കൃഷ്ണ. നാരദ മുനിയാണ്. ദുർവാസ മുനിയും അത്തരം ഒരു ഗഗന സഞ്ചാരിയായ യോഗിയാണ്. ഭക്തിയുദ്ധ സേവനം, തപശ്ചര്യകൾ, യോഗശക്തികൾ, അതീന്ദ്രിയ ജ്ഞാനം എന്നിവയുടെ ശക്തിയാൽ ഏവർക്കും നാരദ മുനിയെയും ദുർവാസാവിനെയും പോലെ സഞ്ചരിക്കാൻ കഴിയും. അവർക്കൊക്കെ നാരദ മുനിക്ക് പോലെയും ദുർവാസാവിനെ പോലെയും സഞ്ചരിക്കാൻ കഴിയും. ആത്മീയ ആകാശം ഭാഗികമായും ഭൗതികാകാശം സമഗ്രമായും ദുർവാസാവ് മുനി കേവലം 1 വർഷത്തിനുള്ളിൽ സഞ്ചരിച്ചുവെന്ന് പറയപ്പെടുന്നു. എന്താണ്? ദുർവാസാവ് മുനി 1 വർഷം കൊണ്ട് ആത്മീയ ലോകവും ഭൗതിക ലോകവും ഒക്കെ സഞ്ചരിച്ചതാണ്. അതീന്ദ്രിയവാദികളുടെ വേഗം ഒരിക്കലും ഭൗതികവാദികൾക്ക് ആർജിക്കാൻ കഴിയില്ല. അപ്പൊ അതാണ് അതീന്ദ്രിയവാദികളും ഭൗതികവാദികളും തമ്മിലുള്ള വ്യത്യാസം. ശ്ലോകം 24. വൈശ്വാനരം യാതി വിഹായ സാഗത സുഷ്മയ ബ്രഹ്മപദേന ശോചിഷ വിധൂത കൽക്കോദ ഹരേരുദസ്താദ് പ്രയാതി ചക്രം നൃപശൈരുമാരം. വൈശാനരം അഗ്നിദേവൻ യാതി ഗമിക്കുന്നു. വിഹായസ ആകാശമാർഗ്ഗേണ ഗദഃ ചെയ്യുന്നത് വഴി സുഷുമ്നയ കൂടി കൂടി ബ്രഹ്മലോകം ബ്രഹ്മലോകം പഥേന മാർഗ്ഗേണ ശോചിസ പ്രകാശിപ്പിക്കുന്നു. വിധൗത കഴുകിക്കളയുക കൽപ്പഹ അഴുക്ക് അത പിന്നെ ഹരിഹി ചക്രവാളത്തിലേക്ക് ഉദസ്താദ് പ്രായാദി ചക്രം ചക്രം നൃപ ശൈശുമാരം മാരൻ എന്ന പേരായ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീലപ്രഭുവാദ് ജയ് ശ്രീലപ്രഭുവാദ്. അല്ലയോ രാജാവേ, ഉന്നത ലോകമായ ബ്രഹ്മലോകത്തെ എത്തിച്ചേരാനായി സുഷുമ്നയെ ഉദ്ഭാസിപ്പിച്ചുകൊണ്ട് അത്തരമൊരു യോഗി ആകാശഗംഗയെ തരണം ചെയ്യുമ്പോൾ അദ്ദേഹം ആദ്യം അഗ്നിദേവന്റെ ലോകമായ വൈശാനരയിലേക്ക് പോവുകയും അവിടെ എല്ലാ അശുദ്ധികളെയും മുഴുവനായും പ്രക്ഷാളനം ചെയ്ത് പൂർണ്ണമായും പരിശുദ്ധനായി തീരുകയും അനന്തരം പരമദിവ്യോത്തമ പുരുഷനായ ഹരിയുമായി സംബന്ധിക്കാൻ ഉന്നതങ്ങളിലേക്ക് ശിശുമാര ചക്രത്തിലേക്ക് ഗമിക്കുകയും ചെയ്യുന്നു. അതാണ് പറയണത്. അല്ലയോ രാജാവ്, ഉന്നത ലോകമായ ബ്രഹ്മലോകത്തെ എത്തിച്ചേരാനായി, ബ്രഹ്മലോകം തുടങ്ങിയാണ് ജീവലോകം തുടങ്ങണേ അല്ലെ. ബ്രഹ്മലോകത്തെ എത്തിച്ചേരാൻ സുഷുമ്നയെ, എന്താണ് സുഷുമ്ന? നമ്മുടെ നട്ടലിന്റെ ഇടയിൽ അകത്തുകൂടി പോണത്, അതായത് ഫുള്ള് ബ്രെയിനിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശരീരത്തിന്റെ താഴത്ത് സുഷുമ്ന നാഡിയിൽ കൂടി താഴെ അറ്റം വരെ നീണ്ടു കിടക്കുന്നതാണ് സുഷുമ്ന നാഡി എന്ന് പറയുന്നത് അല്ലെ. അതിനെ ഉദ്ഭാസിച്ചോണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും നേരെ ഇരിക്കണം എന്ന് പറയുന്നത്. നേരെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ വായു ശരിയായിട്ട് ഇങ്ങനെ പോവും, ശരിയായിട്ട് അതിന്റെ സഞ്ചാരം. അല്ലെന്നുണ്ടെ അതിന് എന്താവും, അങ്ങനെ കുട്ടികളൊക്കെ ഇപ്പൊ ഇങ്ങനെ നോക്കി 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 അവരെ കഴുത്തൊക്കെ താഴേക്ക് പോയി അല്ലെ. അവരെപ്പോഴും വളഞ്ഞു കുത്തിയാണ് ഇരിക്കുക. അപ്പൊ നമ്മളെപ്പോഴും സുഷുമ്ന നാഡിയെ ഉദ്ഭാസിപ്പിച്ചുകൊണ്ട് ധ്യാനത്തിന് യോഗികളൊക്കെ ഇരിക്കണത് എപ്പോഴും നട്ടെല്ലൊക്കെ നിവർത്തി അവര് ശരിയായിട്ട് നേരെ നോക്കി ഇരിക്കാൻ പറയും അല്ലെ. അപ്പൊ അതുപോലെ ഇരിക്കണം നമ്മള് ഇരിക്കേണ്ടത്. അത്തരമൊരു യോഗി ആകാശഗംഗയെ തരണം ചെയ്യുമ്പോൾ, അങ്ങനെ ലഘിമ അണിമ ഇതൊക്കെ ആയിട്ട് അവർക്ക് ഏത് ലോകത്തും ഇഷ്ടം പോലെ ഒരു തടസ്സവും ഇല്ലാണ്ട് സഞ്ചരിക്കാൻ പറ്റും. അങ്ങനെ പോകുമ്പോൾ ആദ്യം എന്ത് ചെയ്യും? അഗ്നിദേവന്റെ ലോകമായ വൈശ്വാനരയിലേക്ക് പോകും. അഗ്നിദേവന്റെ ലോകത്തിൽ ചെന്നിട്ട് അവിടെ എല്ലാ അശുദ്ധികളെയും മുഴുവനായും കളയും, പൂർണ്ണമായും പരിശുദ്ധനായി തീരുകയും അതിനുശേഷം പരമദിവ്യോത്തമ പുരുഷനായ ഹരിയുമായി സംബന്ധിക്കാൻ
ഉന്നതങ്ങളിലേക്ക്, അതായത് ശിശുമാര ചക്രത്തിലേക്ക് ഗമിക്കുകയും ചെയ്യുന്നു. വിശ്വപ്രപഞ്ചത്തിന്റെ ധ്രുവ നക്ഷത്രത്തെയും അതിനു ചുറ്റുമുള്ള വലയത്തെയുമാണ് ശിശുമാര വലയം എന്ന് വിശേഷിപ്പിക്കുന്നത്. ധ്രുവ നക്ഷത്രത്തെയും അതിനു ചുറ്റുമുള്ള വലയത്തെയും ശിശുമാര വലയം എന്ന് വിശേഷിക്കുന്നു. അതിൽ പരമദിവ്യോത്തമ പുരുഷന്റെ, അതായത് ക്ഷീരോദാകാശായ വിഷ്ണുവിന്റെ സ്ഥാനിക ലോകം സ്ഥിതി ചെയ്യുന്നു. അവിടെ എത്തുന്നതിന് മുമ്പ് ബ്രഹ്മലോകത്തെത്താൻ യോഗി ആകാശഗംഗയെ തരണം ചെയ്യുന്നു. കേട്ടിട്ടുണ്ട് അല്ലെ നമ്മൾ ആകാശഗംഗയൊക്കെ? ബ്രഹ്മലോകത്തേക്കുള്ള മാർഗമധ്യ യോഗി ആദ്യം അഗ്നിദേവന്റെ ലോകമായ, ഏതാണ് അഗ്നിദേവന്റെ ലോകത്തിന്റെ പേര്? വൈശാനര ലോകം എത്തിച്ചേരുകയും അവിടെ വെച്ച് ഭൗതിക ലോകവുമായി സമ്പർക്കത്തിലായിരുന്നപ്പോൾ ഉണ്ടായ എല്ലാ അശുദ്ധികളെയും, ആ ത്രിഗുണങ്ങളിൽപ്പെട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന എല്ലാ അശുദ്ധികളെയും പാപങ്ങളെയും പൂർണ്ണമായും പ്രക്ഷാളനം ചെയ്ത് നീക്കി പരിശുദ്ധനായി തീരുകയും ചെയ്യുന്നു. നഭോമണ്ഡലത്തിലെ, നഭസ് എന്ന് വെച്ചാൽ ആകാശം, നഭോമണ്ഡലത്തിലെ ആകാശത്തിലെ ആകാശഗംഗയെ വിശ്വപ്രപഞ്ചത്തിലെ അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തേക്ക് നയിക്കുന്ന മാർഗമായി ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. അപ്പൊ ആകാശഗംഗയാണ് വിശ്വപ്രപഞ്ചത്തിലെ അത്യുന്നത ലോകം, അതായത് ബ്രഹ്മാവിന്റെ ലോകം. ബ്രഹ്മലോകമാണ് ഏറ്റവും അത്യുന്നതമായ ലോകം അല്ലെ? മാതാജി, താരാപദത്തെ എന്നുള്ള കാണണേ. നമ്മുടെ പുസ്തകത്തിൽ അങ്ങനെ താരാപദത്തെ അതിനെ പറയുന്നതാണ് ആകാശഗംഗ. നഭോമണ്ഡലത്തിലെ താരാപദത്തെ വിശ്വപ്രപഞ്ചത്തിലെ അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തേക്ക് നയിക്കുന്ന മാർഗമായി ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ആകാശഗംഗയും താരാപദമൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. നമ്മള് ഇംഗ്ലീഷിൽ പറയണേ മിൽക്കി വേ, മിൽക്കി വേ എന്നൊക്കെ പറയും അല്ലെ? നഭോമണ്ഡലത്തിലെ ആകാശഗംഗയെ താരാപദം വിശ്വപ്രപഞ്ചത്തിലെ അത്യുന്നത ലോകമായ വിശ്വപ്രപഞ്ചത്തിലെ ഭൗതിക ലോകത്തിലെ ഏറ്റവും അത്യുന്നത ലോകമാണ് ബ്രഹ്മലോകത്തിലേക്ക് നയിക്കുന്ന മാർഗമായി ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 25. തദ്വിശ്വനാഭീന്തുതിവർത്യ വിഷ്ണോരണീയസാ വിരജനാത്മനൈകൈ നമസ്കൃതം ബ്രഹ്മവിദാമുപൈതി കൽപ്പായുഷോ യദ്വിബുധാരമന്ദേ. തത് അത് വിശ്വനാഭിം, നാഭി ഗർഭോദശായ വിഷ്ണുവിന്റെ നാഭി. തു എന്നാൽ അതിവർത്തിയ വിഷ്ണു അണീയസ പരിപൂർണത നിമിത്തം വിരചേന ആത്മന സത്യാലേഖ നമസ്കൃതം ആരാധ്യമായ ബ്രഹ്മവിദാം പ്രാപ്തമാക്കുന്നു. കൽപ്പ ആയുഷ 430 കോടി സൗരവർഷങ്ങൾ. 430 കോടി സൗരവർഷങ്ങൾ. വിബുധാഹ വിവർത്തനം ഭാവാർ വിവർത്തനം ശല്യപ്രഭ ജയശല്യപ്രഭ. സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും പരിഭ്രമണം ചെയ്യിക്കാനുള്ള ആധാരക്കീലം ഈ ശിശുമാര ആകുന്നു. സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും പരിഭ്രമണം ചെയ്യാൻ ആ ഭൂമിയുടെ കറക്കം, ഇതിനെ വിഷ്ണുവിന്റെ ഗർഭോദശായി വിഷ്ണുവിന്റെ നാഭി എന്ന് വിശേഷിപ്പിക്കുന്നു. ആ സെൻട്രൽ പോയിന്റിനാണ് ഗർഭോദശായി വിഷ്ണുവിന്റെ നാഭി എന്ന് പറയുന്നത്. ഈ ശിശുമാര ചക്രത്തിന് അപ്പുറം യോഗി മാത്രം പോവുകയും ഭൃഗുവിനെ പോലെ പരിശുദ്ധരായ മുനിമാരുള്ള ലോകത്ത്, അതായത് മഹർലോകത്ത് എത്തിച്ചേരുകയും 430 കോടി സൗരവർഷം കാലയളവുള്ള ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നു. എന്താണ്? വളരെ വലിയ ജീവിതം കിട്ടും അവിടെയൊക്കെ പോയ. അതീന്ദ്രിയമായി നിവിഷ്ടമായ മുനിമാർക്ക് പോലും ആരാധ്യമാണ് ഈ മഹർലോകം. മഹർലോകത്ത് പോയി മുനിമാരുടെ ലോകത്തിനാണ് മഹർലോകം എന്ന് പറയുന്നത്. അവിടെ എത്തിച്ചേർന്നിട്ട് എത്രയും കോടി സൗരവർഷം, 430 കോടി സൗരവർഷം കാലയളവുള്ള ജീവിതം നമ്മൾക്ക് ആകെ എത്രയുണ്ട്? ഒരു 100 വർഷം കൂടി വന്നാല് അല്ലെ 80. എപ്പോ വേണമെങ്കിലും പോകാം. നമ്മുടെ കർമ്മം തീർന്നു കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും പോകാം. മാക്സിമം 100. പിന്നെന്താണ്, ആൾക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും കോരി എറിയൽ തുടങ്ങും അല്ലെ? മൂത്ത മോൻ്റെ ഓടപ്പോ, ഇളയ മോൻ്റെ ഓടപ്പോ,
അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് വന്ന് നോക്കിക്കൂടെ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയൽ തുടങ്ങും. എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് ആവശ്യമില്ലാത്തൊരു അവസ്ഥ വരും. അതിനു മുമ്പ് പോകാൻ വേണ്ടി നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചോണ്ടിരുന്നോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഇവിടെ കടിച്ചു തൂങ്ങി കിടന്നിട്ട് യാതൊരു ഒരു കാര്യമില്ല. കാര്യമില്ല. പക്ഷെ അപ്പൊ കഴിയുന്നതും വേഗം നമ്മുടെ ടിക്കറ്റും പാസ്പോർട്ടും വിസയും ഒക്കെ റെഡിയാക്കി വെക്കാനായിട്ട് നമ്മുടെ ഭാഗവതം മുഴുവൻ വായിക്കാൻ പറ്റുമോ നമുക്ക്? ഭാഗവതം വായിച്ചിട്ടേ പോന്നോളൂ എന്തായാലും. ഭാഗവതം വായിച്ചിട്ടില്ലെങ്കില് മാതാജി അടുത്ത ജന്മം നമ്മള് ഭാഗവതം ഉള്ളിടത്ത് ജനിക്കും എന്നാണ് പറയാ. ഭാഗവതം നമ്മൾ മൊത്തം വായിച്ചിട്ട് പോണം എന്തായാലും. പിന്നെ ആരെങ്കിലും വായിച്ചിട്ട് ഒന്ന് പോണം. നമ്മളെ വീട്ടിൽ വരണവര് മാതാജി ഇത് മൊത്തം ഞങ്ങൾക്ക് മാതാജിമാര് പഠിക്കണം. നിർത്താതിരുന്നാ മതി, പോണതല്ല. അപ്പൊ പിന്നെ വായിക്കും. എങ്ങനെയാലും ഇതൊന്ന് വായിച്ചിട്ട് പോയാൽ മതി അല്ലേ? അത് ശരിയാണ്. ഇന്നാള് ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രഭുവിന് ഹാർട്ട് അറ്റാക്ക് വന്നപ്പോ, അയ്യോ എനിക്ക് ഇനിയും ഇതൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പോയാൽ മതി, ഇപ്പൊ പോയാലും ഞാനൊന്ന് ഒന്നില് കൃമിയ അല്ലെന്നുണ്ടെങ്കിൽ അതാ ഇതൊക്കെ ആയിട്ട് തീരും, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇപ്പൊ പോകണ്ട, എന്താണ് ഇപ്പോഴേ ഞാൻ ഈ കൃഷ്ണാബോധത്തിലേക്ക് എത്തിയിട്ടുള്ളൂ, എനിക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഉഷാറായിട്ട് പോയാൽ മതി, അപ്പോഴാണ് അടുത്ത ജന്മം ഒരു വൈഷ്ണവന്റെ വീട്ടിലെങ്കിലും ജനിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞ് ഒരു പ്രഭുജി വൃന്ദാവനത്തിൽ വെച്ചിട്ട് അറ്റാക്കായി മരിച്ചില്ലേ? മരിച്ചു. അതിൽ വന്ന് ഉദയ മാതാജി ഇങ്ങനെ ഇട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ. അവരുടെ ക്ലാസ് കുറച്ച് അതൊക്കെ ദിവസം ഞാൻ പുണ്യം ചെയ്ത കേട്ടിട്ടുണ്ടായിരുന്നു. ആത്മാക്കളാണ്. അവരൊക്കെ ഇനിയും ഇതുപോലെയുള്ള ഇതുകള് പോലെ. പക്ഷെ നമ്മൾക്കൊന്നും പറയാൻ പറ്റൂല. അടുത്ത ജന്മം നമ്മ ഒരു വൈഷ്ണവനായിട്ട് ജനിച്ചാലും നമ്മളുടെ ഈ പൂർവ്വ കർമ്മങ്ങള് തീർന്നോ തീർന്നില്ലേ ഒന്നും പറയാൻ പറ്റില്ല. വീണ്ടും മായയിൽ വിട്ട് നമ്മൾക്ക് എത്രയോ നല്ല വൈഷ്ണവരുടെ മക്കള് തന്നെ അതിലേക്കൊന്നും വരാതെ വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. അതീന്ദ്രിയമായ നിവിഷ്ടമായ മാതാജി പഠിപ്പിക്കാൻ കിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ പഠിച്ചിട്ടേ പോകുന്നുള്ളൂ മാതാജി. അതെ, പഠിച്ചിട്ട് പോയാൽ മതി. ഇപ്പോഴൊന്നും പോണ്ട, നമുക്ക് ഒരുമിച്ച് പോവാം. ഹരേ കൃഷ്ണ. നമുക്കൊരു ബുക്കും കൊണ്ട് പോവാട്ടോ. അവിടെ പോയിട്ട് അവസാനത്തെ ബുക്കിന്റെ അവസാനം ആകുമ്പോ കൈ പിടിക്കാം. അതെ അതന്നെ. അതീന്ദ്രിയമായ നിവിഷ്ടമായ മുനിമാർക്ക് പോലും ആരാധ്യമാണ് ഈ മഹർലോകം. അപ്പൊ മുനിമാർക്ക് പോലും ആരാധ്യമായിട്ടുള്ള മഹർലോകത്തെത്തിയാല് 430 കോടി, പ്രഭു പറഞ്ഞ പോലെ 430 കോടി സൗരവർഷം അവിടെ ജീവിക്കാൻ സാധിക്കും. അധോ അനന്തസ്യ മുഖാനലേന ദന്തഹ്യമാനം സനിരീക്ഷ്യ വിശ്വം നിത്യാദി സിദ്ധേശ്വരയുഷ്ടധീഷ്യം യത് ദ്വൈപരാർത്ഥ്യം തത്തു പാരമേഷ്ട്യം. ഹരേ കൃഷ്ണ. അധോ അനന്തരം അനന്തരം അനന്തസ്യ പുരുഷന്റെ അവതാരവും ഭഗവാൻ വിശ്രമിക്കുന്നതുമായ അനന്തന്റെ അനന്തന്റെ മുഖ അനലേന അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ദന്തഹ്യമാനം ഭാരമായി തീരുന്നു. സഹ അദ്ദേഹം നിരീക്ഷ്യ വിശ്വം വിശ്വപ്രപഞ്ചം നിർയാതി സിദ്ധേശ്വര യുഷ്ടധീഷ്ണ്യം. പരിശുദ്ധരായ മഹാത്മാക്കളാൽ ഉപയോഗിക്കപ്പെടുന്ന വിമാനം, അതായത് ആകാശയന്ത്രം അവിടെയുണ്ട്. സിദ്ധന്മാര് മുനിമാരൊക്കെ ആ വിമാനത്തിൽ കയറിയാണ് കറങ്ങണത്. യത് ആ സ്ഥലം ദ്വൈപരാർത്ഥ്യം. ഇനി പ്രഭു തന്നെ പറയേ എന്തൊക്കെയാണ് ഇവിടെ എഴുതിക്കണെന്ന്. മില്യണാണ്, 15 മില്യണാണ്. ഇവിടെ അത്രയും സൗരവർഷങ്ങള് അത് തു ഉദാത്തമായ പാരമേഷ്ട്യം സത്യലോകത്തെത്തും. വിമാനം കിട്ടണം അവിടെ ചെല്ലുമ്പോഴേ. ആ വിമാനത്തില് കേറിയിട്ട് എവിടെ ബ്രഹ്മദേവ വസിക്കുന്ന സത്യലോകത്തിൽ വരണം. സമ്പൂർണ്ണ പ്രപഞ്ച വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാത് ജയ് ശിലപ്രഭാത്. സമ്പൂർണ്ണ പ്രപഞ്ചത്തിന്റെ അന്തിമ സംഹാര വേളയിൽ, അതായത് കൽപ്പാന്ത കാലത്ത് എല്ലാം നശിക്കുന്ന ആ സമയത്ത്, അഥവാ ബ്രഹ്മദേവന്റെ ജീവിത കാലാവധി അവസാനിക്കുമ്പോൾ അനന്തന്റെ വായിൽ നിന്നും ഒരു തീനാളം ഉത്ഭവിക്കുന്നു. വിശ്വപ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളോ ആ അഗ്നിയിൽ ചാരമായി തീരുന്നത് ദർശിക്കുന്ന യോഗ്യ ഉത്കൃഷ്ടരായ പരിശുദ്ധാത്മാക്കൾ ഉപയോഗിച്ച ആകാശവിദ്യയാൽ സത്യലോകത്തേക്ക് ഗമിക്കുന്നു.
അവിടെ പോയാലൊരു കാര്യമുണ്ട്. എന്താണ്? എല്ലാം കത്തിച്ചാമ്പലാവണ സമയത്ത് ഈ യോഗിക്ക് കാണാൻ പറ്റും. അനന്തന്റെ വായിൽ നിന്ന് തീ വരുന്നതും ഇവരൊക്കെ കത്തിച്ചാമ്പലാവുന്നതും അവിടെ ഇരുന്നുകൊണ്ട് കണ്ടിട്ട് എന്ത് ചെയ്യും? ആ ആകാശവിദ്യയാൽ സത്യലോകത്തേക്ക് ഗമിക്കുന്നു. സത്യലോകമാണ് നശിക്കാത്ത അവിടെ നിൽക്കുക. സത്യലോകത്തിലെ ആയുസ് 15 തുടങ്ങി ഇങ്ങനെ പോയി സൗരവർഷങ്ങളായി നിർണയിക്കപ്പെട്ടിരിക്കുന്നു. ഇത്രയും സൗരവർഷങ്ങളായിട്ട് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. 1, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, 15 കോടി, മില്യൺ 10 48 കോടി, കോടിയാണ്. പിന്നെന്തൊക്കെയോ ആണ്. ഇല്ല. 15,450 15 കോടി മില്യൺ സൗരവർഷങ്ങളായി 48 കോടി. നിർണയിക്കപ്പെട്ടിരിക്കുന്നു. ഭാവാർത്ഥം: വിശ്വപ്രപഞ്ചത്തിലെ പരമോച്ച സ്ഥാനത്തുള്ള സത്യലോകത്തിൽ ആകാശയാന വിദ്യയാൽ ആകാശയാനത്തിലൂടെ ആ വിദ്യയിൽ എത്തിച്ചേർന്ന പരിശുദ്ധ ജീവസത്തകളുടെയും ദേവന്മാരുടെയും ആയുസ് 43,430 കോടി സൗരവർഷങ്ങളായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. ആധുനിക ബഹിരാകാശ പേടകങ്ങൾക്കും ശൂന്യാകാശ യന്ത്രങ്ങൾക്കും മനകൽപ്പിതമായ വേഗത്തിൽ പോലും എത്തിപ്പെടാൻ പറ്റാത്ത വിധം നമ്മിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് അത്ര അതിവിദൂരത്തായി സ്ഥിതി ചെയ്യുന്ന മറ്റ് ഗ്രഹങ്ങളെ കുറിച്ചുള്ള നിരവധി സൂചനകൾ ശ്രീമദ് ഭാഗവതം നമുക്ക് നൽകുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ ഇതല്ലാണ്ട് അല്ലെ ശ്രീധരസ്വാമി, അതായത് 13, 14 നൂറ്റാണ്ടിലൊക്കെ ഉണ്ടായതാണ് ശ്രീധരസ്വാമി, രാമാനുജാചാര്യ, വല്ലഭാചാര്യ, നമ്മുടെ പരമ്പരയിലുള്ള ഗുരുക്കന്മാരാണ് ഇവരൊക്കെ. എന്നിവരെ പോലുള്ള മഹാ ആചാര്യന്മാർ ശ്രീമദ് ഭാഗവത പ്രസ്താവനകളെ അംഗീകരിച്ചിരിക്കുന്നു. ഭാഗവതത്തിൽ ഇതെല്ലാം പറഞ്ഞു വച്ചിട്ടുണ്ട് അല്ലെ. ശ്രീമദ് ഭാഗവതത്തെ വിശുദ്ധ വൈദിക പ്രമാണമായി ശ്രീ ചൈതന്യ മഹാപ്രഭു വിശേഷമായി അംഗീകരിക്കുന്നു. ആ നിലയ്ക്ക് സർവധർമ്മശാസ്ത്രങ്ങളുടെയും രചയിതാവും സ്വപിതാവ് ശ്രേഷ്ഠനായ വ്യാസദേവന്റെ കാലടികളെ പിന്തുടർന്ന ആത്മസാക്ഷാത്കാരം പ്രാപ്തമാക്കിയ മുക്താത്മാവായ ശ്രീ സുഖദേവ ഗോസ്വാമിയാൽ അരുളി ചെയ്യപ്പെട്ട ശ്രീമദ് ഭാഗവത വചനങ്ങളെ സുബുദ്ധിയുള്ള ആർക്കും നിരാകരിക്കാൻ കഴിയുകയില്ല. എന്താണ്? സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്ത ഈ ഭാഗവതം ആരിൽ നിന്ന് കേട്ടു? വ്യാസദേവനിൽ നിന്ന് വന്നത്. വ്യാസദേവൻ ആരാണ്? സർവധർമ്മശാസ്ത്രങ്ങളുടെയും രചയിതാവ്. അതൊക്കെ എഴുതിയത് വ്യാസദേവനാണ്. ബാക്കിയെല്ലാം എഴുതി കഴിഞ്ഞിട്ടും ആൾക്ക് ഒരു സന്തോഷം കിട്ടാതെ ആയപ്പോള് നാരദ മുനിയാണ് പറഞ്ഞു കൊടുത്തത്, നീ ഭഗവാനെ പറ്റി കീർത്തിക്കൂ, ഭഗവത് ഭക്തരെയും കുറിച്ച് പറയൂ എന്ന് പറഞ്ഞപ്പോഴാണ് എന്ത് വന്നത്? അമല പുരാണമായ ഭാഗവതം വന്നു. ആ ഭാഗവതം ആർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു? വ്യാസദേവന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് അല്ലെ. ആ ബ്രഹ്മാ നാരദന് പറഞ്ഞു കൊടുത്തു. നാരദൻ പിന്നെ വ്യാസദേവന്. അത് കഴിഞ്ഞിട്ട് വ്യാസദേവൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? സുഖദേവ ഗോസ്വാമിയാൽ ചെയ്യപ്പെട്ട ശ്രീമദ് ഭാഗവത വചനങ്ങളെ സുബുദ്ധിയുള്ള, നല്ല ബുദ്ധിയുള്ള ആർക്കും ഇത് നിരാകരിക്കാൻ കഴിയില്ല. എല്ലാത്തവരും മന്ദബുദ്ധികളെ അല്ലെന്നുണ്ടെങ്കിൽ ബുദ്ധി ഇല്ലാത്ത ആളായിരിക്കും. ഭഗവത് ദൃഷ്ടിയിൽ ഓരോ അഹോരാത്രവും രാവും പകലും നമ്മുടെ സ്വന്തം കണ്ണുകളാൽ കാണാൻ കഴിയുന്ന അത്ഭുതകരങ്ങളായ വിഷയങ്ങളാണ്. എന്നാൽ ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ സംവിധാനങ്ങളാൽ അവയെ എത്തിപ്പിടിക്കാൻ ഗ്രഹിക്കുവാൻ നാം അശക്തരാണ്. ആകയാൽ ശാസ്ത്ര നിയമത്തിന്റെ സീമയ്ക്ക് അതീതമായ വസ്തുതകളെ അറിയാൻ ഭൗതിക ശാസ്ത്രത്തിന്റെ അപൂർണ പ്രാമാണ്യത്തെ നാം ആശ്രയിക്കരുത്. അപ്പൊ ഭൗതികതയിലുള്ള ഒരു ബുക്കിനെ നമ്മൾ ആശ്രയിച്ചിട്ട് കാര്യമില്ല. അതെല്ലാം എന്താണ്? മുഴുവനല്ല, അപൂർണങ്ങളാണ്. അതിന് നമ്മൾക്ക് അറിഞ്ഞതല്ല നമുക്ക് എഴുതി വയ്ക്കാൻ പറ്റുള്ളൂ ശാസ്ത്ര പുസ്തകങ്ങളിൽ. പക്ഷെ അതീന്ദ്രിയ സാഹിത്യങ്ങളിൽ നിന്ന് മാത്രമാണ് ശാസ്ത്ര നിയമന്റെ സീമയ്ക്ക് അതീതമായ വസ്തു. ഒരു സാമാന്യ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ടും, ആധുനിക ശാസ്ത്രവും വൈദിക പാണ്ഡിത്യവും അതേപടി നിർവ്യാജമായി അഥവാ യാഥാർത്ഥ്യമായി സ്വീകരിക്കുകയാണ് വേണ്ടത്. നമ്മൾ എന്ത് വേണം? ആധുനിക ശാസ്ത്രവും സ്വീകരിക്കണം, വൈദിക പാണ്ഡിത്യവും സ്വീകരിക്കണം. എന്തെന്നാൽ ആധുനിക ശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ വേദസാഹിത്യത്തിന്റെ ഒരു പ്രസ്താവനയും പ്രാമാണീകരിക്കാൻ അവനാൽ സാധ്യമല്ല. ആകയാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇവ രണ്ടും അല്ലെങ്കിൽ ഇവയിൽ ഏതെങ്കിലും ഒന്നിനെ വിശ്വസിക്കുന്നതാണ് ഉത്തമം. നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. PDF തീർന്നിട്ടും ഉണ്ടെന്ന് തോന്നും. ഹരേ കൃഷ്ണ. ഇച്ചിരൂടെ ഉള്ളു. കുറച്ചേ ഉള്ളൂ അത്.
രണ്ടൂന്ന് സെന്റൻസ് കൂടെ ഉള്ളല്ല. ഇതുള്ള മാതാജി ഇതില് പ്രിന്റ് ചെയ്ത് നമ്മള് PDF ആക്കി ഇട്ടത് കഴിഞ്ഞിരിക്കണം. നോക്കട്ടെ. ടെക്സ്റ്റിനകത്ത് നോക്കിയാ 25-ാമത്തെ 26. 26-ന്റെ പിന്നെ വിവർത്തനം 26. ഓക്കെ വരുന്നുണ്ടല്ലോ. നേരത്തെ വരാതെയായിരുന്നു. ഓക്കെ വരുന്നുണ്ട്. നെറ്റ് പതുക്കെ പോകണേ. അതാണ്. എന്തെന്നാൽ അത് എവിടെ വരെ പറഞ്ഞു നമ്മള്? അതാ ഇനി എന്തെന്നാലും വൈദ്യരുള്ള അറിവാണ് കൂടുതൽ പ്രമാണയുക്തം. എന്തെന്നാൽ അത് ബദ്ധാത്മാക്കളുടെ യാതൊരു ന്യൂനതകളും ഇല്ലാത്ത മുക്താത്മാക്കളും വിശ്വസ്തരും വിൽപ്പന്നരുമായ ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടതാണ്. നെറ്റിന്റെ പ്രശ്നം. അതെ, അവിടം വരെ ഉള്ളു മാതാജി. അത് ബുക്ക് നോക്കിട്ട് വായിച്ചു അത്രേ ഉള്ളു. ബുക്കിൽ നോക്കി വായിച്ചാലും മതി. എങ്കിലും വൈദിക രീതിയിലുള്ള അറിവാണ് പോയിക്കൊണ്ടേയിരിക്കണം. ഞാൻ വായിക്കട്ടെ മാതാജി? ഞങ്ങള് വായിക്കാം. വായിക്കും മാതാജി. എന്തെന്നാൽ അത് ബദ്ധാത്മാക്കളുടെ യാതൊരു ന്യൂനതകളും ഇല്ലാത്ത മുക്താത്മാക്കളും വിശ്വസ്തരും വിൽപ്പന്നരുമായ ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടതാണ്. ആധുനിക ശാസ്ത്രജ്ഞർ അനവധി തെറ്റുകുറ്റങ്ങൾക്ക് വിധേയരായ ബദ്ധാത്മാക്കളാണ്. ആകയാൽ ശ്രേഷ്ഠരായ മഹാചാര്യന്മാരാൽ ഐകകണ്ഠ്യേന അംഗീകരിച്ചിട്ടുള്ള ശ്രീമദ് ഭാഗവതം പോലെയുള്ള പ്രമാണയുക്ത വലിയ ഗ്രന്ഥങ്ങളെ സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതാണ്. അപ്പൊ ഭാഗവതത്തിന്റെ ആ പ്രാധാന്യമാണ് ഇവിടെ പറയണത് അല്ലെ. ബദ്ധാത്മാക്കളുടെ യാതൊരു ന്യൂനതകളും ഇല്ലാത്ത മുക്താത്മാക്കളും വിശ്വസ്തരും വിൽപ്പന്നരുമായ ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടാണ്. ഇവിടെ പറഞ്ഞു കുറച്ച് ആചാര്യന്മാരുടെ പേര്, ശ്രീധരസ്വാമി അല്ലെ, അവരെയൊക്കെ പേര് പറഞ്ഞു. അവരെല്ലാം ഇതിനെ അംഗീകരിച്ചു. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു പോലും ഇതിന് ചൈതന്യ മഹാപ്രഭു ആരാണ്? ശ്രീകൃഷ്ണൻ തന്നെ അല്ലെ. രാധാഭാവത്തില് നമ്മള് നാമസങ്കീർത്തനം തരാൻ വേണ്ടി വന്ന ആളാണ്. അപ്പൊ അദ്ദേഹം അവര് പോലും പറഞ്ഞ് അംഗീകരിച്ചിട്ടുള്ളതാണ് പ്രമാണയുക്ത വൈദിക ഗ്രന്ഥങ്ങളെ നമ്മൾ ശ്രീമദ് ഭാഗവതം പോലെയുള്ള പ്രാമാണയുക്ത വൈദിക ഗ്രന്ഥങ്ങളെ സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുവാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.